أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب السماوات والأرض وما بينهما الرحمن لا يملكون منه خطابا. يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن وقال صوابا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൊല്ലവും മുടങ്ങാതെ നമ്മിലേക്ക് വന്നു ചേരുന്ന അതിഥിയാണ് റമദാൻ. നാം എല്ലാവരും വളരെ സന്തോഷത്തോടെ റമദാനിനെ വരവേൽക്കുകയും ഖുർആൻ പാരായണം ചെയ്തും നോമ്പ് അനുഷ്ഠിച്ചും നമസ്കരിച്ചും നാം ആ 30 ദിവസങ്ങൾ കഴിച്ചു കൂട്ടാറുണ്ട്. എന്നാൽ എന്തിനാണ് റമദാൻ എന്ന് നാം ഒരിക്കലും ചിന്തിക്കാറില്ല. റമദാൻ എന്നത് യഥാർത്ഥത്തിൽ ഒരു പരിശീലനമാണ്, അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കാനുള്ള പരിശീലനം. അള്ളാഹുവിൻ്റെ കൂടെ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടോ എന്ന് നാം എപ്പോഴും ചോദിക്കേണ്ടുന്നൊരു ചോദ്യമാണ്. അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുക എന്നാൽ അള്ളാഹുവിനെയും അവൻ്റെ താല്പര്യങ്ങളെയും ഓർത്ത് കഴിയുക. അള്ളാഹു ഖുർആനിൽ പറയുന്നു, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെയും ഓർക്കാം. അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുന്ന 30 ദിവസങ്ങൾ, അതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിലെ അനിവാര്യ ഘടകങ്ങൾ പോലും അള്ളാഹുവിനെ ഓർത്ത് ക്രമീകരിക്കുന്ന 30 ദിനരാത്രങ്ങൾ. ഭക്ഷണവും സമ്പത്തും ഉറക്കവും മനുഷ്യന് എത്രത്തോളം അനിവാര്യമാണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അള്ളാഹു പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ മാത്രം അവ ക്രമീകരിക്കുന്നു. ചുരുക്കത്തിൽ, അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുന്നു. ഇങ്ങനെയും ഒരു ജീവിതം സാധ്യമാണെന്ന് പഠിപ്പിക്കുകയാണ് റമദാൻ. അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ഇച്ഛകളിൽ നിന്ന് വരുന്ന വെല്ലുവിളികളെ അത് ജീവിക്കാനാകും. അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയിരിക്കെ, അല്ലെങ്കിൽ അള്ളാഹു കൂടെ ഉണ്ടായിരിക്കെ ഒരു തെറ്റു ചെയ്യാൻ, അല്ലെങ്കിൽ അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നുകയില്ല. ഒരിക്കൽ ഇബ്രാഹിം ഇബ്നു അദ്ഹമിൻ്റെ അടുക്കലേക്ക് ഒരാൾ വന്നു പറഞ്ഞു, ഞാൻ വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എൻ്റെ മനസ്സ് എന്നെ തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം പറഞ്ഞു, താങ്കൾക്ക് തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ താങ്കൾ തെറ്റ് ചെയ്യുക, പക്ഷേ ഒരു നിബന്ധന പാലിക്കുക. അള്ളാഹു കാണാത്തൊരിടത്ത് പോയി തെറ്റ് ചെയ്യുക. അപ്പോൾ വന്ന ആ മനുഷ്യൻ ആശ്ചര്യത്തോടെ ചോദിച്ചു, അള്ളാഹു കാണാത്ത സ്ഥലം ലോകത്ത് എവിടെയുമില്ലല്ലോ. ഷെയ്ഖ് ഇബ്രാഹിം ഇബ്നു അദ്ഹം പറഞ്ഞു, അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കെ നിങ്ങൾക്ക് തെറ്റുകൾ ചെയ്യാൻ ലജ്ജ തോന്നുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹു കാണുന്നുവെന്നും ചെയ്തതിനെല്ലാം അന്ത്യനാളിൽ ഉത്തരം പറയേണ്ടി വരുമെന്നും ഓർക്കുക. നാഥൻ നമ്മുടെ തെറ്റുകൾ പുറത്ത് അള്ളാഹുവിൻ്റെ കൂടെ ജീവിക്കുന്നവരുടെ കൂട്ടത്തിലാക്കി ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.